കഴിഞ്ഞ ദിവസം ഇന്ദുവിലെ ഒരു വാർത്ത കണ്ടു. അത് കർഷകരെ ബാധിക്കുന്ന കാര്യം തന്നെയാണിത്. അവിടെ മൂങ്ങ കൊലയാളികളെ ലക്ഷദ്വീപിലേക്ക് അയച്ചെന്നു. നമ്മൾ ഈ ക്രിമിനൽ കേസിനകത്ത് കൂടുതൽ പഠിക്കുന്നതുകൊണ്ട് മൂങ്ങ കൊലയാളികൾ എന്നുള്ള പ്രയോഗം ഇന്ദു പ്രയോഗിച്ചിരിക്കുന്നത് അത് വായിച്ചപ്പം അതിലത് കൗതുകം തോന്നി. അത് കൃഷിക്കാർക്കൊക്കെ പ്രാധാന്യമുള്ള ഒരു സംഭവമായിട്ടാണ്. അത് വിങ്ഡ് അസാസിൻ എന്ന ഒരു 3 ജോഡി മൂങ്ങകളെ ലക്ഷദ്വീപിലേക്ക് അയച്ചു. അവർ കൊലയാളികളായിട്ടാണ് പോകുന്നത് ആ മൂങ്ങകൾ. അതാണ് കൗതുകകരമായ കാര്യം വന്നത്. ലക്ഷദ്വീപിലെ അവിടെ ഏറ്റവും ഉള്ള കൃഷി എന്ന് പറയുന്നത് വേറെ ഒന്നും അവിടെ ഉണ്ടാകില്ല, തെങ്ങ് മാത്രമാണ്. അടുപ്പിച്ചടുപ്പിച്ചാണ് അവർ തെങ്ങ് വെക്കുന്നത്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് ലക്ഷദ്വീപിൽ കാണുന്നത്. അവരുടെ ഏക വരുമാനം ഫിഷറീസും ഫിഷിങ്ങും അതുപോലെ തന്നെ തെങ്ങ് കൃഷിയും മാത്രമേ ഉള്ളൂ. വേറൊന്നും അവിടെ ഉണ്ടാവില്ല. അവിടെ കിളിവർഗ്ഗങ്ങളും വളരെ കുറവാണ്. അപ്പം മറ്റ് ജീവികളും വളരെ കുറവാണ്. ഫോറസ്റ്റുകളൊന്നും ഇല്ല തന്നെ. പക്ഷേ മത്സ്യബന്ധനവും അതുപോലെ തെങ്ങിൻ്റെ വരുമാനത്തിൽ കൊണ്ടാണ് അവിടുത്തെ മലയാളം സംസാരിക്കുന്ന മലയാളികൾ ജീവിച്ചു വരുന്നത്. ആ ഐലൻഡിലെ തേങ്ങ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഐലൻഡാണ്. കേരളത്തെക്കാട്ടിലും തേങ്ങകൾ കൂടുതൽ വിളയുന്ന സ്ഥലമാണ്. പക്ഷേ അടുത്ത കാലത്ത് ഒരു തെങ്ങിൽ നിന്ന് 10 60 തേങ്ങ കിട്ടിക്കൊണ്ടിരുന്നത് ക്രമേണ 5 6 ഒക്കെ ആയി. തേങ്ങയുടെ വിളവ് പരക്കെ ഓരോ കുടുംബങ്ങൾക്കും ആ വിളവ് മോശമായപ്പം അവർക്ക് വരുമാനം നശിച്ചു. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എൻവയൺമെൻറ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഇതേപ്പറ്റി ഒരു റിസർച്ച് നടത്തി. മറൈൻ ഫിഷറീസും ഇതേപ്പറ്റി ഒരു റിസർച്ച് നടത്തി. തേങ്ങ ഇതുപോലെ കുറയാനുള്ള കാരണങ്ങൾ അവർ ബയോളജിക്കലായിട്ട് കണ്ടെത്തി. മറൈൻ ഫിഷറീസിൻ്റെ കണ്ടെത്തൽ തെങ്ങുകൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്നതുകൊണ്ട് അവിടെ റാറ്റ്സ് എലികൾ ധാരാളമുണ്ട്. ആ എലികൾ ഒരു തെങ്ങിൽ നിന്നും മറ്റൊരു തെങ്ങിലേക്ക് ഓല വഴി ചാടിപ്പോവും. തെങ്ങ് ചെറിയ തേങ്ങ അത് അതിൻ്റെ പൂക്കുലയിൽ നിന്ന് ചെറിയ തേങ്ങകൾ ഞൊട്ടയിട്ട് വരുമ്പം അന്നേരം തന്നെ അതിനകത്ത് എലികളുടെ ശല്യം കൊണ്ട് അത് കരണ്ട് തിന്നുകയും തേങ്ങയുടെ വിളവ് കുറയുകയും ചെയ്യും. ആയിരക്കണക്കിന് എലികൾ ഇങ്ങനെ തെങ്ങിക്കൂടെ ഓടിക്കൊണ്ട് നടക്കും. ചെറിയ തെങ്ങ് അവിടെ തന്നെ മുട്ടയിടും, അവിടെ തന്നെ കുട്ടികളെ പ്രസവിക്കും. ഈ എലികൾ കൂടെ അവിടെ തന്നെ കൂട്ടും. അതുകൊണ്ട് തെങ്ങുകൾ എല്ലാ തെങ്ങിൽ നിന്നും മറ്റേ തെങ്ങിലോട്ട് അവർക്ക് താഴെ തറയിലോട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഒരു തെങ്ങിൽ നിന്ന് മറ്റൊരു തെങ്ങിലേക്ക് ഓലയിൽ കൂടെ ചാടി ഓടിപ്പോവും. ഇതിനെ നശിപ്പിക്കാൻ അവിടുത്തെ കർഷകർ പല പണിയും നോക്കിയിട്ട് ഈ എലികളെ ഒന്നും നശിപ്പിക്കാനും പറ്റുന്നു. തെങ്ങിൽ കയറി എലികളെ നശിപ്പിക്കുമ്പോൾ അടുത്ത തെങ്ങിലേക്ക് അത് ഓടിപ്പോയിക്കൊണ്ടിരിക്കും. ഇതാണ് തേങ്ങയുടെ വിളവ് കുറയാനുള്ള കാരണമെന്ന് അവർ കണ്ടെത്തി കർഷകർ. അത് മറൈൻ ഫിഷറീസ് അവരുടെ റിസർച്ചും അത് തന്നെ വന്നു. അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റിസർച്ചും അവരെ അഗ്രികൾച്ചർ എൻവയൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവരും സയൻറ്റിസ്റ്റുകൾ വന്ന് റിസർച്ച് ചെയ്തു. ഇതിനെന്താണ് ഒരു പ്രതിവിധി? ബയോളജിക്കലായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് അവർ നിർദ്ദേശിച്ചത്. അപ്പം കൊലയാളികളെ അയച്ച് എലികളെ കൊല്ലുക. ആ കൊലയാളികളായിട്ട് തിരഞ്ഞെടുത്തത് മൂങ്ങയാണ്. കേരളത്തിൽ നിന്ന് 3-4 ജോഡി മൂങ്ങകളെ കൊണ്ടുപോയി അവിടെ വിട്ടു. അതുങ്ങൾക്ക് വേറെ കഴിക്കാനൊന്നുമില്ല. മൂങ്ങകൾ അവിടെ പെറ്റുപിരുകി. അവർക്ക് നല്ല ഭക്ഷ്യവസ്തുക്കൾ കിട്ടാൻ തുടങ്ങി. നമ്മുടെ നാട്ടിലും മൂങ്ങകൾ രാത്രി നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കണ്ണുരുട്ടിയൊക്കെ നമ്മളെ നോക്കുന്നത് കാണാം. പക്ഷേ ചെറിയ ജീവികളെ അതുങ്ങൾ ഭക്ഷിച്ചാണ് രാത്രി ജീവിക്കുന്നത്. പ്രത്യേകിച്ച് എലികൾ അങ്ങനെയുള്ള ചെറിയ ജീവികൾ കീടങ്ങളെ ഭക്ഷിച്ചാണ് മൂങ്ങകൾ ജീവിക്കുന്നത്. അപ്പോൾ 3-4 ജോഡി മൂങ്ങകളെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് മറൈൻ ഫിഷറീസ് അവിടെ വിട്ടു. ആ മൂങ്ങകൾ പെറ്റുപെരുകി. അപ്പം എലികൾക്ക് വംശനാശം വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴവർ അതിന് നല്ല റിസൾട്ട് കണ്ടു. തേങ്ങയുടെ ഉൽപ്പാദനം പതുക്കെ കൂടി. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് കൂടുതൽ മൂങ്ങകളെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഇപ്പം തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം അവിടെ മൂങ്ങകൾ ബേസിക്കായിട്ട് ഇല്ല. അവിടെ ജീവികളും ബേഡ്സുകൾ വളരെ കുറവാണ്. അപ്പം മൂങ്ങ അവിടെ ഇല്ലാത്ത ഒരു ജീവിയായിരുന്നു.
അതുകൊണ്ട് ഇപ്പം മൂങ്ങയെ കേരളത്തിൽ നിന്ന് 3 ജോഡി നേരത്തെ കൊണ്ടുപോയി. ഇപ്പം കൂടുതൽ ജോഡികൾ മൂങ്ങകളെ കേരളത്തിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് എലിയെ നശിപ്പിക്കുകയാണ് മൂങ്ങയുടെ ജോലി. അതുകൊണ്ടാണ് ഒരു വിങ്ഡ് ചിറകുള്ള അസാൻസ്, ചിറകുള്ള കൊലയാളികളെന്ന് പറയുന്നത്. ഏതായാലും മൂങ്ങകളെ ലക്ഷദ്വീപിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞു. അവരുടെ വിളവ് വർദ്ധിക്കും. കർഷകർക്കുള്ള ഒരു ഗുണകരമായ പ്രവൃത്തിയാണ് സെൻട്രൽ മറൈൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തതെന്ന് ഞാൻ കരുതുന്നു.